എൻ്റെ പേര് വനജ. എൻ്റെ പേര് ജലജ. എൻ്റെ പേര് ഫൗസിയാണ്. എൻ്റെ പേര് സരസ്വതി. എൻ്റെ പേര് മണിയെന്ന്. എൻ്റെ പേര് ഗീതാ മോഹനൻ. എൻ്റെ പേര് റഷീദ. എൻ്റെ പേര് മൃണാൾ. നമസ്കാരം. നിങ്ങൾ ഈ കണ്ട ആളുകൾ മുഴുവൻ ഈ വാർത്തയായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. കമ്മ്യൂണിറ്റി കിച്ചൺ അല്ലെങ്കിൽ ജനകീയ ഹോട്ടലുകൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് കൊച്ചിയിൽ. ധാരാളം കമ്മ്യൂണിറ്റി കിച്ചണുകൾ, ജനകീയ ഹോട്ടലുകൾ ഒക്കെ 20 രൂപയ്ക്ക് കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടിട്ട് ചോറ് കൊടുക്കുന്നുണ്ട് കൊച്ചിയിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ കുറേ അധികം സ്ഥലത്ത് പോയിട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നത്. ഊണ് കൊടുക്കുന്നതിന് മുമ്പേ എത്തി പ്രിപ്പറേഷനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ ഇറങ്ങിയത്. സാധാരണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഈ പ്രിപ്പയർ ചെയ്യുന്നത്, ഊണ് കൊടുക്കാനുള്ള പ്രിപ്പറേഷൻ ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര ആവേശത്തോടെയും ഇത്ര സന്തോഷത്തോടെയും വാ മക്കളെ എന്ന് പറയും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വീട്ടിൽ നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളും ഒക്കെ കൂടി ഇരുന്നിട്ട് കുറച്ച് ആളുകൾ അധികം വരുന്നുണ്ടെങ്കിൽ ഒരു സദ്യയൊക്കെ ഒരുക്കുന്ന പരിപാടിയില്ലേ, എന്താണോ ചെയ്യുക അതാണ് അവർ ചെയ്യുന്നത്. എല്ലാവരും ഇരുന്നിട്ട് അവൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലെ ഭക്ഷണം ഉണ്ടാക്കുന്നു. ഒരു വ്യത്യാസമുള്ളത്, കുറേ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, അത് പിന്നെ സ്വാഭാവികമായിട്ട് വേണമല്ലോ. ഇത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര കണക്കിന് ചോറും കാര്യങ്ങളുമാണ് ഇവർ വിറ്റുകൊണ്ടിരിക്കുന്നത് ഡെയിലിന്ന്. പലയിടത്തും സാധനം ടപ്പേന്ന് പറഞ്ഞ് തീരും. ഇത്രയും വലിയ പാത്രത്തിലൊക്കെ ചോറ് വെച്ചിട്ടും മീനും എല്ലാം റെഡിയാക്കിയിട്ടും 1 മണി 1:30 ആവുമ്പോൾ സാധനം തീരുകയാണ്. അത്രയും ആക്സെപ്റ്റൻസ് ആണ്, അത്രയും ജനപ്രിയമാണ് ഈ സ്ഥാപനം. എത്രയോ സ്ഥലത്ത് ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും ഡിന്നറും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഈ ഉച്ചയൂണിൻ്റെ പ്രോമിസാണ് 20 രൂപ എന്നുള്ളത്. ബാക്കിയുള്ളതിന് സാധാരണ പോലെയോ അല്ലെങ്കിൽ ഒരു കുറഞ്ഞ വിലയോ അവർ ഈടാക്കുന്നുണ്ട്. നമ്മൾ രാവിലെ പോയതുകൊണ്ടാണ് ഈ കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റിയത്. ഉച്ചയ്ക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഊണും അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളുമാണ്. ഇത് പല ഹോട്ടലുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. നമുക്ക് ഒരാളോട് നേരിട്ട് ഇരിക്കാം. എൻ്റെ പേര് ജലജ. 700 ചോറോളം പോകുന്നുണ്ട്. 6 പണിക്കാരുണ്ട് ഇവിടെ. നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമയോടെ അവരുടെ സഹായം കൊണ്ട് തന്നെ ചെയ്യുന്നതാണിത്. ക്വാറന്റൈനിലിരിക്കുന്നവർക്കും നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൊണ്ടാകുന്ന സഹായം 10-20 ചോറ് ഒരു ദിവസം നമ്മൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ ഈ ഫുഡ് കൊടുക്കുന്ന ആൾക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടായിട്ട് അവർ പറഞ്ഞിട്ടില്ല. ഒരു തോരൻ, ഒരു കൊണ്ടാട്ടം, ഒരു ചാറ് കറി, ഒരു അച്ചാർ, ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ചോറ് അവർക്ക് ആവശ്യത്തിന് അത് മതിയല്ലോ, കുറച്ചിടുന്ന് പറയുമ്പോഴാണ് നമ്മൾ നിർത്തുന്നത്. ആവശ്യത്തിന് നമ്മളെ കൊണ്ടാകുന്നത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് സരസ്വതി. എൻ്റെ പേര് കടമ്പുണ്ട്. എൻ്റെ പേര് മണിയെന്ന്. 250 ഊണൊക്കെ പോകും. ഒരു സാമ്പാറും ഒരു വെളുത്തും അച്ചാറും പിന്നെ കൊണ്ടാട്ടം ഉണ്ടാവും. പിന്നെ മീൻചാറ് അത് എക്സ്ട്രാ കൊടുക്കണേ. മീൻ വറുത്തതും 10 രൂപയാണ് എക്സ്ട്രാ എടുക്കണത് മീൻ ചാറിന്. പിന്നെ മീൻ വറുത്തതിന് 30 രൂപയായിട്ട് കൊടുക്കും. പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാവും, കക്കറച്ചി. എൻ്റെ പേര് വനജ. ജനകീയ ഹോട്ടലായിട്ട് ആകെ 2 വർഷമായിട്ടുള്ളൂ. ഞങ്ങളിപ്പോൾ 20-21 കൊല്ലമായി. എൻ്റെ പേര് ഗീതാ മോഹനൻ. 20 രൂപയ്ക്ക് നല്ല ഊണ്, നല്ല കറികളാണെന്നുള്ള ഞാൻ കഴിച്ചിട്ടില്ല. നല്ല തിരക്കാണ് ഇവിടെ. ഞാൻ കഴിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ 20 രൂപ വേറെ മാർഗമില്ല. ചെറിയ സഹായം. എന്നിട്ട് 20 രൂപക്കാണ് കൊടുക്കണ ഭക്ഷണം. നമ്മളെ കൂടെ ഉള്ളവർ നല്ലോണം ഭക്ഷണം കഴിക്കട്ടെ, അവരെ പ്രാർത്ഥനയോടെ നമ്മൾ രക്ഷപ്പെടും. അത്രേ ഉള്ളൂ. അവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് പുറമെ ധാരാളം പാഴ്സലും പോകുന്നുണ്ട്. അത് കെട്ടി വെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ക്വാണ്ടിറ്റി ഒട്ടും കുറവില്ല കേട്ടോ, പാഴ്സലിലൊന്നും നല്ലോണം കൊടുക്കുന്നുണ്ട്. എൻ്റെ പേര് റഷീദ. എൻ്റെ പേര് ഫൗസിയാണ്. വീട്ടിൽ ഹസ്ബൻഡും മോളുണ്ട്. 2 പിള്ളേരും, ഒരാളെ കല്യാണം കഴിച്ച് ഇനി ഒരാളുണ്ട്. ഇത്രയും സൗകര്യത്തിലേ കഴിക്കാൻ പറ്റുള്ളൂ. സാമൂഹികാകരം ബാധിച്ചിട്ട് അത് ഞങ്ങൾ ഈ ടേബിളിൽ നീക്കിയിട്ടേക്കണം. 10-400 പാർസൽ പോകും. നമ്മൾ എത്ര പാർസൽ ചെയ്ത് വെച്ചാലും തിരക്കാണ് ഇവിടെ ഭയങ്കര. ജീരകവെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഴിക്കണം ഭക്ഷണമല്ലേ. ഇവർക്ക് 20 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത് ധാരാളം സർക്കാർ സഹായങ്ങൾ. ഒരു ഊണിന് 10 രൂപ എന്നുള്ള കണക്കുണ്ടെങ്കിലും വേറെ രീതിയിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളും ഒക്കെ
പല രീതിയിൽ ഇത് സഹായിക്കുന്നുണ്ട്. കാരണം ഇത് നിലനിൽക്കേണ്ടത് നാടിൻ്റെ ഒന്നിച്ചുള്ള ആവശ്യമാണ്. എല്ലാവർക്കും അറിയാം. അവിടെ പോയി കഴിക്കുന്ന സാധാരണ മനുഷ്യന്മാർക്ക് നല്ലോണം അറിയാം. മീൻചാറുണ്ട്. തേങ്ങ അരക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾ മീൻചാറും സാമ്പാറുമാണ് കൊടുക്കുന്നത്. എല്ലായിടത്തും ഒരുപോലെ കണ്ട പ്രത്യേകതകളിൽ ഒന്ന്, എല്ലാവരും സത്യസന്ധമായിട്ട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നു എന്നുള്ളതാണ്. മീൻചാറിൽ തേങ്ങ അരക്കാൻ പറ്റിയിട്ടില്ല, കാരണം ആ പൈസയ്ക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമം അവർക്കുണ്ട്. ആ വിഷമമാണ് അവർ പറയുന്നത്. അതുപോലെ കണ്ട പ്രത്യേകത ഒരു ചിരിയുണ്ട്, വെൽക്കമിങ് ആണ്. ആ ചിരിയും ആ വെൽക്കമിങ് ആറ്റിറ്റ്യൂഡും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അത് കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെയാണ് അവരെല്ലാവരും ഉണ്ടാക്കുന്നത് എന്നുള്ളത് നേരിട്ട് അവിടെ നിങ്ങൾ ക്യാമറയെ കണ്ടതിനേക്കാളും കൂടുതൽ നമ്മളിപ്പോൾ കണ്ടല്ലോ, നേരിട്ട് അവിടെ പോയി ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ അവരുടെ ഒരു കൂട്ടായ്മ വളരെ സ്ട്രോങ് ആണ്. നമ്മൾ പോയ എല്ലായിടത്തും 10-ൽ താഴെ ജോലിക്കാരാണുള്ളത്. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു മാധുര്യം, ഒരു സ്ട്രെങ്ത്ത്, ഒത്തൊരുമ ആ പ്രൊഡക്റ്റുകളിൽ കാണാനുണ്ട്. നമുക്ക് വർത്താനം നിർത്തി കാര്യത്തിലേക്ക് വരാം. ഭക്ഷണം കഴിക്കാം. ഇത് 20 രൂപയുടെ ഊണാണോ? സാറ് ഊണ് 20 രൂപയുടെയാണ്. മീൻ നമ്മൾ കൊടുക്കുന്നത് 30 രൂപയാണ്. ബീഫ് ഫ്രൈ ഒക്കെ വേറെ സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എന്തൊക്കെയുണ്ട്? അത് ബീഫുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ മീൻ ഫ്രൈ ഉണ്ട്, മീൻ കറി ഉണ്ട്. അത് മീൻ ഫ്രൈ ഇതാണ്? ഇതല്ല, വേറെ മീൻ ഫ്രൈ. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഉള്ളതല്ല ഓരോന്നും എടുത്തോളൂ. എന്താ ഈ ഊണ് ഇങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാവരും പറയും മീൻ കറി വേണം. അപ്പോൾ നമ്മൾ കൊടുക്കൊണ്ട് നമ്മളിത് കൂട്ടി വെക്കണം. അല്ല, അത് കുഴപ്പമില്ല, നമുക്കതൊന്നും പ്രശ്നമല്ലേ. ഇതെന്താണ്? ഇത് ബീഫാണ്. ഇത് ഫിഷ് ഫ്രൈ ആണ്. ഇതിനെന്താ വില? ഇതിന് 60 രൂപ. ഇതിന് 100 രൂപ. 100 രൂപ. ഓക്കെ, ഇവർക്കുള്ള ചോറെടുക്കും. ചോറ് തരാം. പെട്ടെന്ന് ഉണ്ടാക്കണം, ഇപ്പൊ കഴിയും. 400 ചോറ് പോയി ഇവിടുന്ന്. പിന്നെ 400 ചോറ് പോയാ? ആകെ 2 മണിയല്ലേ ഉള്ളൂ. മതി, ഇവിടെ ആൾക്കാർ വെയിറ്റ് പെട്ടെന്ന് പോണേന്ന്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഇത് മീൻ കറിയാണ്. ഇതെന്താ മീൻ? ഇത് പൊറുവെന്ന് പറയും. ഇത് നമ്മുടെ ഫിഷ് ഫ്രൈ. ഇത് ഇവർക്കുള്ള ഫിഷ് ഫ്രൈ. മറ്റേത് തീർന്നു പോയി. ഇവിടെ മിനിറ്റ് വെച്ചാണ് സാധനങ്ങൾ തീരുന്നത്. പിന്നെ അല്ല, സാമ്പാർ കിട്ടുമോ? സാമ്പാർ ഇപ്പൊ കൊണ്ടുവരും. ഇവരുടെ മുകളിലുള്ള പ്രഷർ ഭയങ്കരമാണ്. അതായത് ഒരു കട തുടങ്ങിയിട്ട് 1.5 മണിക്കൂറിനുള്ളിൽ അവർ 400 ചോറ് വിൽക്കുകയാണ്. അവർക്കറിയില്ല എന്ത് സാധനമാണ് തീർന്നു പോകുന്നത്, എങ്ങനെയാണ് തീർന്നു പോകുന്നത്. ഇന്നിപ്പോൾ ഒരു വലിയ തിരക്കുണ്ടാവേണ്ട ഭയങ്കര ഓഫീസുകളും സംഭവങ്ങളൊന്നും വർക്ക് ചെയ്യുന്ന ദിവസമല്ല ഇന്ന്, ശനിയാഴ്ചയാണ്. പക്ഷേ ഇത് തീരുകയാണ്. എന്ത് ചെയ്യും? കാൽക്കുലേഷൻസ് കംപ്ലീറ്റ് തെറ്റുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഇടെ 20 രൂപ ചോറ് കടകളെ കുറിച്ചിട്ട് പത്രത്തിലൊക്കെ എന്തൊക്കെയോ വാർത്തയൊക്കെ വന്നല്ലോ, പത്രത്തിലോ ടി വിയിലോ. അതാണ് ഇവരുടെ മുകളിൽ ഇത്രയും പ്രഷർ ഇട്ടതെന്ന് തോന്നുന്നു. കാരണം അത്രയധികം ആളുകൾ വന്ന് കഴിക്കുകയാണിത്. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെന്തായാലും സാമ്പാറിന് വേണ്ടി വെയിറ്റ് ചെയ്യും. സാമ്പാർ കിട്ടിയിട്ട് വേറെ കാര്യം. സാമ്പാർ ചിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇത് മീൻ വറുത്തത് കൊടുക്കുമ്പോൾ മീൻചാറ് കൊടുക്കണ്ടേ? മീൻ വറുത്തതിൻ്റെ മീൻചാറാണിത്. അല്ല, സാമ്പാർ വന്നോ? വിളമ്പിക്കോളൂ. ഓ, ചൂടിങ്ങനെ ആവി പറക്കുകയാണ് സാമ്പാർ. സൂപ്പർ. ഇതെന്തിനാ ഈ സാമ്പാർ മൊത്തം ഞാൻ കാണാം? പാവത്തിന്റെ റിലേ പോയിരിക്കുക. കാരണം 400 ചോറ് നിൽക്കുക 1.5 മണിക്കൂർ കൊണ്ട്. പിന്നെയും ചോറിടുക, സാമ്പാറിടുക. ഇത് സാമ്പാർ നല്ല ചൂടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ അഡീഷണൽ മീൻ കറി വെച്ചിട്ട് തുടങ്ങാം. മീൻചാറ് ഫ്രീ തന്നിട്ടുണ്ട് കേട്ടോ, ഫിഷ് ഫ്രൈ മേടിച്ചതിൻ്റെ കൂടെ. അത് വേറെ ഉണ്ട്. ബീട്രൂട്ടാണ്.
ഇതാണ് 30 രൂപയുടെ മീൻ ഫ്രൈ. ഓ, നല്ല മീനാണല്ലോ. വീട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ നാടൻ കറികൾ. അയ്യോ എന്തൊരു ചൂടാ. കാര്യം ചെയ്യാം, ഇത്തിരി മീനും കൂടി. നല്ല വെണ്ടക്ക സാമ്പാർ, തട്ടിപ്പൊന്നുമല്ല. ഇനി ഇവർ വിളമ്പുന്ന ചോറ് കണ്ടില്ലേ, ഇത് ഈ പ്ലേറ്റിലേക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്രയും ചോറാണ്. ഇത് മിക്കവാറും എല്ലാവരും കഴിച്ച് തീർക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്താണ്? ചോറ് എടുക്കാനോ? അയാൾ ചോറ് എടുക്കാൻ പറഞ്ഞോ? ഓഹോ, എന്നാ പിന്നെ നിങ്ങൾ എടുത്തോളൂ. നിങ്ങൾ എന്തിനാ ഇത്രയും ചോറ് വിളമ്പുന്നേ? എല്ലാവർക്കും അങ്ങനെ ഇത് നന്നായിട്ടല്ല. നീ എന്താ പൂച്ചയോ? മതിയാ? ഇനി എന്ത് ഇത് തീർക്കട്ടെ. ഇത് നിങ്ങൾ ഇനി ചോറ് സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ നോക്ക്. അല്ല, അതിപ്പോ ചോറ് ഊറ്റുന്നുണ്ട്. ആണോ? ഇപ്പൊ എല്ലാം ഓക്കെ ആയോ? ഒരെണ്ണം കൂടി ഓക്കെ ആവാനുണ്ട്, ചിക്കൻ റോസ്റ്റ്. വെള്ളം മതിയാ എല്ലാവർക്കും? ചോറ് വിത്ത് ബീഫ്. ഇവിടെ സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ഉണ്ട്. ആടാ മോനെ. ഞാൻ ഇതിൻ്റെ ഒന്നും വില എഴുതി കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 രൂപയുടെ ചോറാണ് ഇവിടുത്തെ സ്റ്റാർ. അതിന് കൂടിയുള്ള സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ആ ചോറ് മാത്രം കൊണ്ട് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവും. ഫുള്ളി. നല്ല അച്ചാറ്, തെറ്റില്ലാത്ത അച്ചാറ്. ഓ, ഒന്നും വേണ്ട, ധാരാളം മതി. അത് കൊടുക്കണ്ട, കുറച്ച് പുതിയതാണ്. 20 രൂപയ്ക്ക് ഈ ചോറ് തരുന്ന ഈ പ്രസ്ഥാനത്തിന്, ഈ പാവ സ്ത്രീകളെ കുറ്റം പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാമത്തെ കുറ്റം, ഇത് പ്രൊഫഷണൽ അല്ല, സാധാരണ മനുഷ്യന്മാരാണ്. അതിൽ വലിയ ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ലെങ്കിൽ IHM പഠിച്ചവരോ ഒന്നുമല്ല. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാവും. പക്ഷേ അതിപ്പോൾ സാഗർ ഹംസയ്ക്കും IHM പഠിച്ചിട്ടല്ല കോഴിക്കോട് സാഗർ തുടങ്ങിയത്. പാരഗൺ തുടങ്ങിയ സുമേഷ് ചേട്ടൻ IHM പഠിച്ചിട്ടല്ല തുടങ്ങിയത്. അതൊരു കുറവായിട്ട് നമ്മൾ കാണണ്ട. കുറച്ച് ഒരു പ്രൊഫഷണലിസമൊക്കെ കുറവുണ്ടാവും. 20 രൂപയ്ക്കാണ് അവർ തരുന്നത്. അത് എല്ലാം ടേസ്റ്റ്ലെസ് ആണ്. ബീട്രൂട്ട് ഉപ്പേരി ആയാലും, കറി ആയാലും, അച്ചാറായാലും, സാമ്പാറായാലും, ചോറായാലും, എന്താ കുഴപ്പം? അവർക്ക് ചിലപ്പം ഈ 3 മണിക്ക് വരുന്ന 3 മണി അല്ലെങ്കിൽ 3:30 വരുന്ന ആളോട് അവരുടെ ഇൻറ്റൻഷൻസ് അവർക്ക് മനസ്സിലാവില്ല. അത് പാവങ്ങളാണ്. എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം ഇപ്പോൾ നമ്മൾ പലയിടത്തും കഴിച്ചിട്ടുണ്ട്. ഇതിലും ടേസ്റ്റിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റിലെ ഭക്ഷണമാണ്. എനിക്കൊരു പെരുമാറ്റത്തിൽ എന്തോ വീട്ടിൽ പോയ പോലെ. ചോറ് തീർന്നിട്ട് രണ്ടാമത് മേടിച്ചേക്കാണ്.
വെറുതെ അല്ല ഇത് നഷ്ടത്തിലാവുന്ന കേട്ടോ. കുഴപ്പമില്ല, ഇവന്റെ അടുത്ത് എടുത്ത ചോറാണ് ഇവര് കൊടുത്തത്. ചോദിച്ച് അവര് രണ്ടാമതും മൂന്നാമതും ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് അതിൽ ഒരു പ്രശ്നമില്ല. രണ്ടാമതും മൂന്നാമതൊക്കെ ചോറ് കിട്ടൂട്ടാ. കഴിക്കട ഇപ്പൊ രണ്ടാമതല്ലേ ഉള്ളൂ. മതിയാ സാമ്പാറാ? അല്ല, നിങ്ങൾക്ക് ഇത് മുതലാവോ? ആ, മുതലാകുമെന്ന് വെച്ചാല് നമ്മള് എന്ത് പറയാനാ, മുതലാവൂല. പക്ഷെ നമ്മള് ഒരു തൊഴിലല്ലേ, നമുക്കൊരു തൊഴിലായി കിട്ടുമല്ല. ഇത് കൊടുത്ത് ഇത്രയും തിരക്കുള്ള ഒരു ഹോട്ടലാണ് ഇവിടെ. തേവരയില്ല അല്ലെങ്കിൽ എറണാകുളത്ത് ഇത്രയും തിരക്കുള്ള ഒരു ഹോട്ടലില്ലെന്നാണ് എല്ലാവരും പറയണത്. 20 രൂപയുടെ ചോറാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ആരോടും 10 ദിവസം കൂടുതൽ മേടിക്കുക, പാഴ്സലിന് ഒന്നും മേടിക്കാറില്ല. നമുക്ക് നഷ്ടമൊന്നുമില്ല. 10 രൂപ വളരെ വെരി വെരി ഹാപ്പി. അതാണ് പോയിന്റ്. അത് മതി. ഞാൻ വെരി ഹാപ്പിയാണ് സാറേ. ഇവിടെ വരുന്നവരെ ഹാപ്പിയാണോ? വരുന്നവരെ ആരോട് ചോദിക്കാം. ഇവിടെ പണിയെടുക്കുന്നവരെ ഹാപ്പിയാണോ? പണിയെടുക്കുന്നവര് ഹാപ്പിയാണ്. ഞങ്ങൾ 5 പേരുണ്ട്. 5 പേര് കൂടിയാണ് ചെയ്യണം. പിന്നെ എൻ്റെ മോനാണ് ഇതിൻ്റെയൊക്കെ പോയി മേടിക്കാൻ പോക്കും കൊടുക്കലും ഈ പാഴ്സലിൽ കൊണ്ടേ കൊടുക്കലും കവർ കെട്ടലും ഒക്കെ അവനാണ്. അവന് ഹാപ്പിയാണ്. ഞങ്ങൾ ഹാപ്പിയാണ് സാറേ. ഇത് തന്നെ കിട്ടിയത് ഈ കൊറോണയിലെ ടൈമിൽ ഒരു കട പോലും തുറന്നിട്ടില്ല. ഞാനിവിടുന്ന് 2000 ചോറ് 1500 ചോറൊക്കെ കൊടുത്താളും. അതുകൊണ്ട് ബന്ധു വന്നിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ ഞാനാണ് ചെയ്യുന്നത്. ഞാൻ തന്നെ ചെയ്യുന്നത്. ഒരു വിശ്വാസക്കുറവില്ല. ഞാൻ തന്നെ ചെയ്യുന്നത്. ഒരു വിശ്വാസക്കുറവില്ല. ഇത് ഞാനാണ് നടത്തുന്നത്. ഞാനാണ് ഇതിന്റെ ചോറും കറിയൊക്കെ മുമ്പ് വെച്ചിട്ട്. അതുകൊണ്ട് എന്റെ പേര് ജലജ. വീട് മട്ടമ്മലാണ്. മേടിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെ തന്നെ താമസിക്കുന്നത്. ഇവിടെ സാധാരണ 3 തവണ ചോറ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഉണ്ട്. 5 പ്രാവശ്യം വാങ്ങിച്ചു. 5 പ്രാവശ്യം മേടിച്ചു. ഞാൻ അല്ല വിശന്നിട്ടായിരിക്കും പറഞ്ഞ ഒറീസയിൽ വന്നതാണ്. 5 പ്രാവശ്യം ചോറ് മേടിച്ചു. അത് വിശന്നിട്ടാ. അത് കഴിക്കട്ടെ. അതിന് സാറേ ഞാൻ ഒരുപാട് പേർക്ക് ഇങ്ങനെ വെറുതെ ആയിട്ട് ചോറ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വഴിയാത്രക്കാർക്ക് അല്ലെങ്കിൽ വഴിയിൽ ഇങ്ങനെ ഗതിയില്ലാതെ നടക്കുന്നവർക്കൊക്കെ ഞാൻ അന്വേഷിച്ച് പിടിച്ച് കൊണ്ട് കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് ഇത്രയും തിരക്കുള്ള ജോലിയിൽ പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പോകുന്നില്ല. ആരെങ്കിലും ഇവിടെ വന്നാൽ കൊടുക്കും. ഇനി എങ്ങനെ പോകാൻ പറ്റുമോ? എണീക്കാൻ പറ്റുമോ? അല്ല, ഈ 20 രൂപയ്ക്ക് ചോറ് വെക്കുന്നോണ്ടാണോ? ലാഭം ഇല്ലാത്തോണ്ടാണോ ഇയാളുടെ മുടി വെട്ടാത്ത? കഴിഞ്ഞ 3 വർഷമായിട്ട് ലാഭത്തിന് കുഴപ്പമൊന്നുമില്ല. ലാഭം എന്ന് വെച്ച് നമ്മൾ ലാഭം നോക്കിയല്ല. മുടി എന്താ വെട്ടാത്ത? എന്താ അവന്റെ പേര്? നന്ദുരാജ്. എന്താ പഠിച്ചത്? എന്റെ അമ്മ. എന്നിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ആ പണിക്കും പോവും. എന്നിട്ട് ഇത് ചെയ്യും. അല്ല, ഇതെന്തായാലും മസ്റ്റ് ചെയ്യും. 200 ചോറ് 250 ചോറ് നോർത്തിൽ കൊടുത്തിട്ട് വന്നതാ. 250 ചോറ് കൊടുത്തിട്ട് വന്നാ തികയാണ്ടവര് വീണ്ടും വന്നു 15 എണ്ണത്തിന്. അതിനെ കൊണ്ട് നിങ്ങൾ എറണാകുളത്തേക്ക് മൊത്തം നിങ്ങളാണ് നടന്ന് ചോദിക്കും സാറേ ചോറ് 20 രൂപ കൊണ്ടുവന്നു തരാന്ന് ഞാൻ പറയും. എന്ന് വെച്ചാൽ നമുക്കൊരു കച്ചവടം കിട്ടൂലേ. 10 രൂപ സബ്സിഡി കിട്ടണല്ലേ. അപ്പൊ പിന്നെ നമ്മത് കളയും. ഞാൻ ഈ ബിൽഡിംഗ് പണിയോടത്തൊക്കെ ചോദിക്കും, മക്കളെ ഇവിടെ ചോറുണ്ട് ഹോസ്റ്റലിലേക്കൊക്കെ ഞങ്ങൾക്ക് ഹാപ്പിയാണ്. ഞങ്ങൾ ഹാപ്പിയാണ്. അമ്മയും മോനും ഇവിടുത്തെ ജോലിക്കാരും ഒക്കെ ഹാപ്പിയാണ്. പിന്നെ നമുക്കൊരു വിഷമം എന്ന് പറയുന്നത് ഒരു കറിക്ക് വേണ്ടി ഒരു കറി ഉള്ള ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമം വരും. അത് നമുക്ക് ഈ പൈസ തന്നെ കിട്ടണത് വളരെ ലേറ്റ് ആയിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് കടം വാങ്ങിച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ചിലർ വന്നിട്ട് ഒരു കാര്യമുള്ള ഇത്ര ഉള്ള കാര്യം ഭയങ്കര വിഷമം വരുന്നതാണ്. അതുകൊണ്ട് 2-3 കറി എന്തും ഉണ്ടാകും. പക്ഷെ എന്നാലും ഈ ചാറുകറി ഒന്നൊക്കെയല്ലേ ഉണ്ടാകും. ആണെങ്കിലും ചിലവര് അത് വന്നിട്ട് നമ്മളെ തുച്ഛ പോലെ ഇരിക്കും. ചിരിക്കും കൊടുക്കണ്ടല്ലോ ഇത്ര ഉള്ളാന്നുള്ളൊരു ജോലി വരുമ്പോൾ ഭയങ്കര. മോന് ഈ ചോറൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആലപ്പുഴയില അരുവില് ചോറൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ടീമില്ലേ നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മളൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ ദൈവം നമ്മളെ അങ്ങനെ മുന്നോട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
പിന്നല്ലാണ്ട് അന്നം കൊടുക്കുന്നത് നഷ്ടപ്പെടില്ലെന്നാ ഏയ് പറഞ്ഞത്. അടുത്ത ആള് വന്നിരിക്കുന്നു.